അസ്സലാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ഷിഹാബിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി മണിക്കൂറുകളോളം കാത്തിരിക്കുന്ന ഉമ്മ. ഷിഹാബിൻ്റെ യാത്രയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനാണ് ഷിഹാബിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്? കാരണം പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുകയാണ്, സീറു ഫിൽ അർദ്, ഭൂമിയിൽ യാത്ര ചെയ്യാൻ വേണ്ടി. അപ്പം നടന്നുകൊണ്ടുള്ള യാത്രയിൽ ഷിഹാബിനെ കുറിച്ചറിയാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്. ഷിഹാബ് ഇന്ന് താമസിച്ചത് ഈ കാണുന്ന പള്ളിയിലാണ്. അവിടുത്തെ ജനങ്ങൾ, അവിടുത്തെ സഹോദരങ്ങൾ ഷിഹാബിനെ കാണാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ഒരു കാഴ്ചകൾ കാണുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവർ, എത്ര നല്ല മനുഷ്യന്മാർ നമ്മുടെ ലോകത്ത് നന്മയ്ക്ക് വേണ്ടി സഹായിക്കാൻ, നന്മ ഉള്ളവരുടെ കൂടെ നിൽക്കാൻ നമ്മുടെ കൂടെയുണ്ട്. കാരണം നന്മയ്ക്ക് വേണ്ടി സഹായിക്കുക, നന്മ ചെയ്യുന്നവരെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല പ്രവർത്തനമാണ്. അത് നാം പ്രോത്സാഹിപ്പിക്കേണ്ടതും അംഗീകരിക്കേണ്ട പ്രവർത്തനയാണ്. ഈ ഉമ്മമാർ പോലും ആ സഹോദരൻ നമ്മുടെ ഷിഹാബിനെ കാണാൻ വേണ്ടി മണിക്കൂറുകളായി കാത്തു നിൽക്കുന്നത് ഒരു നോക്ക് കാണാൻ. കാരണം പരിശുദ്ധ കഅബയെ കാണാൻ പോകുന്ന ആ കണ്ണുകൾ ഒന്ന് കാണുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യം തന്നെയാണ്. ഹജ്ജും ഉംറയും ചെയ്യുക, പരിശുദ്ധ ഹറമിൽ എത്തിയ ഉടനെ നാം ചെയ്യുന്ന ഏത് ദുആക്കും ഹിജാബത്തുണ്ടെന്ന് മാറും. കാരണം കഅബയെ കാണുന്ന ആ ഒരു ആദ്യത്തെ ഒരു ആ സമയം, അപ്പോൾ നാം അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു അത് നമുക്ക് തന്നിരിക്കുമെന്നാണ്. ആ കഅബ ഇങ്ങനെ നോക്കി നിൽക്കുക എന്നുള്ളത് പോലും ഇബാദത്താണ് എന്നാണ് പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധീന് ചില പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങൾ നോട്ടത്തിന് പോലും ഇബാദത്തിൻ്റെ പ്രതിഫലമായി രേഖപ്പെടുത്തുന്ന അതിൽപ്പെട്ട ഒന്നാണ് കഅബയെ നോക്കുക, നമ്മുടെ ഉമ്മയുടെ മുഖത്തെ കാരുണ്യത്തോടു കൂടി നോക്കുക. ഇതൊക്കെ വലിയ പ്രതിഫലമുള്ള കാര്യമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹു വളരെ മനോഹരമായും ഹജ്ജും ഉംറയും ചെയ്തു വരാനുള്ള തോഫീക്ക് ഷിഹാബിനും നമുക്കും ചെയ്യാനുള്ള തോഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും.